തുമ്പിക്കൈയിലമർന്നപൊൻകലശവും മറ്റുള്ള കൈപ്പത്തിലും നാരങ്ങാഗദയം കരിമ്പുധനുഷാശൂലം തഥാചക്രവും പിന്നെ പങ്കജമൊട്ട് പാശമുടനെ നീലോൽപ്പലം നെല്ലുമായി കൊമ്പും കൊണ്ടരുളും വിനായകനെനിക്കേറ്റം തുണച്ചീടണേ കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം വാൽമീകേ മുനിസിംഹസ്യ കവിതാവനചാരിണാ ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരാം ഗതിം യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്ഥം മുനിം വന്ദേ പ്രാചേത സമകൽമഷം ഗോഷ്പതീകൃതവാരാശി അശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ അനിലാത്മജം അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ ശ്രീ ഗോവിന്ദായ നമോ നമഃ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. രാമായണ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അനിലജനനിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാധിതേയാധിപാരാധി ചൊല്ലിയിടിനാൻ അമിത നിശിചരവരരരണ ശിരസി കുന്നവൻ ആശൂവിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യകാര്യം നീ വിധീയതാം പ്ലവകുലവരനതിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. മഹാബലവാനായിരിക്കുന്ന ആഞ്ജനേയരെ ലങ്കാമർദ്ദന സന്ദർഭത്തില് അശോകവാടിക തകർക്കുന്നതായിരിക്കുന്ന ആ ഒരു സന്ദർഭത്തില് രാവണപുത്രനായിരിക്കുന്ന മേഘനാഥൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് ബന്ധനസ്ഥനാക്കി നഗരത്തിലൂടെ കെട്ടിവലിച്ച് കൊണ്ടുവരണം. രാക്ഷസന്മാർക്കൊക്കെ വളരെയധികം സന്തോഷമായി. അവരെല്ലാവരും കൗതുകത്തോടു കൂടിയിട്ട് ആ മഹാകവിയെ നോക്കുകൂടി ചെയ്തു. അങ്ങനെ രാവണന്റെ സഭയിലേക്ക് ഹനുമാനെ കൊണ്ടുവരാണ്. ഇവിടെ ഒരു അത്യത്ഭുതം ഉണ്ടായി. എന്താ ഹനുമാൻ രാവണ സഭയിലേക്ക് കയറി വരുന്ന സമയത്ത് ആരുടെ മുമ്പിലും എഴുന്നേൽക്കാത്തതായിരിക്കുന്ന ആ രാവണൻ ഹനുമാനെ കണ്ട സമയത്ത് പെട്ടെന്ന് ഇരുന്നേക്കുന്ന അങ്ങോട്ട് എഴുന്നേറ്റു. കിമേഷ ഭഗവാൻ നന്ദി, സാക്ഷാൽ നദികേശ്വരൻ ഇങ്ങോട്ട് വരികയാണോ എന്ന് ഒരു സംശയം തോന്നിയത്ര അദ്ദേഹത്തിന്. അങ്ങനെയാണ് എഴുന്നേറ്റു. എഴുന്നേറ്റവും മനസ്സിലായി വെറും ഒരു വാനരന്റെ മുമ്പിലാണ് താൻ എഴുന്നേറ്റത്, അതേപോലെ അവിടെ ഇരിക്കുകയും ചെയ്തു. ഇവിടെ ഇന്ദ്രജിത്ത് പറഞ്ഞു, പിതാവേ, ഈ നാട്ടില് നാശം വിതച്ചതായിരിക്കുന്ന വാനരനാണ് ഇവൻ. ഇവനാണെങ്കിൽ മഹാ ഉപദ്രവകാരിയാണ്.
ഇനി അങ്ങും മന്ത്രിമാരെ കൂടി ചേർന്ന് ഇവന് വേണ്ടതായിരിക്കുന്ന ശിക്ഷ വിധിച്ചാലും രാവണൻ ഹനുമാനെ കേശാദിപാദം ഒന്ന് നോക്കി. തൊട്ടടുത്ത് തന്റെ മന്ത്രിയുണ്ട്, പ്രഹസ്തനുണ്ട്. ആ പ്രഹസ്തനോട് പറഞ്ഞു, പ്രഹസ്ത, നീ പോയി ചോദിക്കൂ ഇവൻ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്, ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താ, എല്ലാം ഒന്ന് ചോദിച്ച് അറിയാനായിട്ട് പറഞ്ഞു. പ്രഹസ്തന് വലിയ ധൈര്യമൊന്നുമില്ല ഹനുമാന്റെ അടുത്തേക്ക് പോവാൻ. എന്നാലും ആ ഉള്ള ധൈര്യം വെച്ച് പ്രഹസ്തൻ ആഞ്ജനേയരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. പ്രഹസ്തം വരുന്നത് കണ്ട സമയത്ത് തന്നെ ആഞ്ജനേയര് ഒന്ന് ഗർജിക്കുന്നുണ്ട്. പകുതി വീര്യം പോയി ആ പ്രഹസ്തന്റെ. കിടുകിടാന്ന് കുറച്ച് ആ ആഞ്ജനേയരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചോദിച്ചു, ഹേ വാനര, നീ ആരാണ്, ആരാണ് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ട് വന്നത്, എന്റെ സമ്മതം കൂടാതെ ഈ മഹാനഗരത്തിനകത്ത് കയറിയത്, എന്തിനാണ് അശോകവാടിക തകർത്തത്, എന്തിനാണ് അക്ഷയകുമാരൻ വരെയുള്ളവരെയൊക്കെ രാക്ഷസ പ്രമുഖരെയൊക്കെ തല്ലി കൊന്നിരിക്കുന്നത്, എന്താണ് എന്തിനാണ് എന്താണ് നിന്റെ ഉദ്ദേശം, സത്യം പറഞ്ഞ ജീവനോടെ നിനക്ക് ഇവിടുന്ന് പോകാം, ബ്രഹ്മസഭയ്ക്ക് തുല്യമാണ് ഈ ഒരു സഭ. ആഞ്ജനേയർക്ക് ആ വാക്കുകൾ ഒട്ടും ഇഷ്ടായില്ല, ബ്രഹ്മസഭയ്ക്ക് തുല്യം എന്നൊക്കെ പറഞ്ഞത് ഒട്ടും ഇഷ്ടായില്ല. പ്രഹസ്തനെ ഒരൊറ്റ തട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് പോലും നോക്കാൻ പോയില്ല. കാരണം എനിക്ക് പ്രഹസ്തനോടല്ല പറയാനുള്ളത്, രാവണന്റെ മുഖത്ത് നോക്കി. ഈ ചോദ്യങ്ങൾ ചോദിച്ചത് പ്രഹസ്തനാണെങ്കിലും ഉത്തരം പറയുന്നത് രാവണനോടാണ്. ആന്തരികമായിട്ട് ഹനുമാൻ രാവണന് ഒരു സൂചന കൊടുക്കുകയാണ്, താങ്കളുടെ മന്ത്രി എന്നോട് സംസാരിക്കാനുള്ള യോഗ്യതയൊന്നും താങ്കളുടെ പ്രധാനമന്ത്രിക്ക് ഇല്ല എന്ന് കാണിക്കുകയാണോ എന്ന് സംശയം. രാവണന് നോക്കി വളരെ സ്ഫുടമായിട്ട് ചില കാര്യങ്ങൾ ഹനുമാൻ പറയുന്നുണ്ട്. ഹനുമാന്റെ വാക്കുകളിൽ നിന്ന് കുറെ പഠിക്കാനുണ്ട് നമുക്ക്. ധർമ്മം, ന്യായം, സകരുണം, നിർവ്യളീക്കം, സമം, മഹത്ത് എന്ന് ശ്രീമദ് ഭാഗവതം ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിക്കുക, നമ്മളൊക്കെ ധാരാളം സംസാരിക്കുന്നവരാണ്, സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കും. അപ്പൊ എത്ര സംസാരിക്കുന്നു എന്നുള്ളതല്ല ഈ കാര്യം. അപ്പൊ ഈ പറയുന്ന വാക്കുകളില് ഈ പറഞ്ഞ സംഗതികൾ ഉണ്ടോ എന്ന് ഇടയ്ക്ക് നോക്കേണ്ടത് ആവശ്യം. ഏതൊക്കെയാ? ധർമ്മം, ധർമ്മസംബന്ധമായിരിക്കണം, ന്യായസംബന്ധമായിരിക്കണം, കാരുണ്യം ഉണ്ടാവണം, സത്യം ഉണ്ടാവണം, സമത്വ ചിന്ത ഉണ്ടാവണം, അതുപോലെ മഹത്വ ബോധം ഉണ്ടാവണം. ഈ പറഞ്ഞ ആറെണ്ണം തികഞ്ഞതായിരിക്കുന്ന വാക്കുകൾക്ക് മാത്രമേ ശോഭയുള്ളൂ. അപ്പോൾ ഇനി ആറെണ്ണം ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ എങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ വളരെ നന്നായി അല്ലെ? ഒട്ടുമുക്കാലും ഒന്നും ഉണ്ടാവാറില്ല. ഇവിടെതാ ആഞ്ജനേയരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കൂ. സ്ഫുടവചനം അതിവിശതമിതി ശൃണുജള പ്രഭോ പൂജ്യന രാമദൂതൻ ജ്ഞാനറിയിക്ക നീ. സ്ഫുടവചനം, വളരെ വ്യക്തമായിട്ടാണ് ഈ ഉള്ളവൻ പറയാൻ പോണത്. ഓരോരോ ചോദ്യങ്ങൾക്കാണ് മറുപടി കൊടുക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്താ, നീ ആരാണ് എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടിയാണ്, സാധാരണ അല്പം ഭാവമുള്ള ആളാണെങ്കിൽ തന്റെ പേരല്ലേ പറയാ. ഇവിടെയാണ് ആഞ്ജനേയർ എന്ന് പഠിക്കേണ്ടത്. അദ്ദേഹം തന്റെ പേരല്ല ആദ്യം തന്നെ പറഞ്ഞത്. പൂജ്യന രാമദൂതൻ ഞാൻ അറിയുക നീ. രാമദൂതനാണ് ഞാൻ. ഇനി എന്റെ സ്വാമിയായിരിക്കുന്ന ആ രാമനാര? ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജകുലപതി ശയനൻ അമലനഖിലേശ്വരൻ പൂർവദേവാരാതി ഭുക്തി മുക്തി പ്രദൻ ഭുവനപതി. ഈ കാണുന്ന സമസ്ത ലോകങ്ങളുടെയും നാഥന എന്റെ സ്വാമിയായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ഹേ ആ പത്മനാഭൻ, ഇന്ന് രാമാവതാരം എടുത്തിരിക്കുന്ന സമയമാണ്. അങ്ങനെ അച്ഛന്റെ വാക്ക് സത്യമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ജനകജയും അവരജനുമായി മരുന്നാൽ ചെന്നു നീ ജാനകീയെ കട്ടുകൊണ്ടിലേ. നോക്കണേ, ആ നിറഞ്ഞ സഭയിൽ വെച്ചിട്ടാ പറയണത്. ദണ്ഡകാരണ്യത്തില് ലക്ഷ്മണനോടും സീതയോടും കൂടിയിട്ട് ഭഗവാൻ വാഴുന്ന കാലത്ത്
ആ രാമലക്ഷ്മണന്മാരില്ലാത്ത തക്കം നോക്കിയിട്ട് ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിലേ. ആരോടായി പറയണത്? രാക്ഷസാധിപതിയായിരിക്കുന്ന രാവണനോടായി പറയണത്. കട്ടുകൊണ്ടോയില്ലേ, തട്ടിക്കൊണ്ടോയില്ലേ അല്ല ചോദിച്ചു, കട്ടുകൊണ്ടോയില്ലേ, ഇവരാരും ഇല്ലാത്ത സമയം നോക്കി കട്ടുകൊണ്ടോയില്ലേ. തവമരണം ഇഹ വരുവതിന്നൊരു കാരണം താമരസോദ്ഭവ കൽപ്പിതം കേവലം. ആ ഒരു പ്രവൃത്തി അങ്ങയുടെ മരണത്തിന് കാരണമായിട്ട് മാറും. ഇത് നമ്മുടെ ഒന്നും തീരുമാനമല്ല. ആര് തീരുമാനിച്ചു? താമരസോദ്ഭവ കൽപ്പിതം, ബ്രഹ്മാവിന്റെ സങ്കല്പമാണ്, ബ്രഹ്മാവിന്റെ തീരുമാനം തന്നെയാണ് അത്. അങ്ങനെ സീതാന്വേഷണമായിട്ട് നടന്നതായിരിക്കുന്ന രാമൻ ജടായുവിന് മുക്തി കൊടുത്തു, കബന്ധന് മുക്തി കൊടുത്തു, ശബരീദേവിക്ക് മുക്തി കൊടുത്തു. അങ്ങനെ അതാ ഋഷിമുഖത്തിലെത്തി സുഗ്രീവനായിട്ട് സഖ്യം വെച്ചു. അനായാസേന മഹാബലവാനായിരിക്കുന്ന ബാലിയെ ഇല്ലാണ്ടാക്കി തീർത്തു. ഇനി ബാലി ആരാണ് എന്ന് താങ്കളോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്താ, ഒരു അവസരത്തിൽ ബാലിയുടെ വാലിൽ കുടുങ്ങി കുറേ കഷ്ടപ്പെട്ട ആളാണ് രാവണൻ. അപ്പൊ അങ്ങനെയുള്ള മഹാബലവാനായിരിക്കുന്ന ബാലിയെ ഒരമ്പുകൊണ്ട് ഇല്ലാണ്ടാക്കി തീർത്ത ആളാണ് സക്ഷാൽ ശ്രീരാമൻ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ സുഗ്രീവന്റെ ഭൃത്യനാണ്, ഹനുമാൻ എന്നാണ് എന്റെ പേര്. അദ്ദേഹം സുഗ്രീവനാണെങ്കിൽ ഒരുപാട് വാനരന്മാരെ സീതാന്വേഷണാർത്ഥം പല ഇടങ്ങളിലേക്കും പറഞ്ഞയച്ചിട്ടുണ്ട്. അതില് ചെറിയൊരാളാണ് ഈ ഉള്ളവൻ, ഈ ഒരു വാനരൻ. ഇനി അടുത്ത ചോദ്യം എന്താ? ആരോട് സമ്മതം ചോദിച്ചിട്ടാണ് ഇതിനകത്ത് കയറിയതെന്നാണ്. എന്നെ പോലെയുള്ളവർക്ക്, അതായത് മൃഗങ്ങൾക്ക് എവിടെ പോവാനും ആരുടെയും സമ്മതത്തിന്റെ ആവശ്യമില്ല. ഈ മനുഷ്യർക്കേ വേണ്ടു ഈ സമ്മതവും കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമുള്ളൂ. എന്നാ ഞങ്ങളെ പോലെയുള്ള വാനരന്മാർക്കാണെങ്കിൽ ആരോട് ചോദിക്കാതെ, ആരോടും ചോദിക്കാതെ എവിടെ വേണമെങ്കിലും കയറി ചെല്ലാനുള്ള അധികാരം ബ്രഹ്മാവ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, എന്തിനാണ് ആ ഉദ്യാനം തല്ലി തകർത്തതെന്ന്. അതിനും വളരെ ഭംഗിയില് ആഞ്ജനേയർ മറുപടി കൊടുത്തു, വാനരവംശ പ്രകൃതിശീലം വിഭോ. ഞാനാരാ വാനരനല്ലേ. അപ്പൊ ഈ വാനരന്മാരുടെ സ്വഭാവം എന്താ? എന്തെങ്കിലും നല്ലത് കണ്ടു കഴിഞ്ഞാൽ അപ്പം കണ്ട് കേടുവരുത്തും. ഇത് വാനര സ്വഭാവമാണ്. ആ സ്വഭാവം ഞാനിവിടെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം എന്താ? എന്തിനാണ് രാക്ഷസന്മാരെ കൊന്നത്? രാവണപുത്രനായിരിക്കുന്ന അക്ഷയകുമാരൻ വരെയുള്ളവരെ കൊന്നത്? രാവണ, സത്യത്തിൽ ഞാൻ അവരെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. അവരെല്ലാവരും കൂടി എന്നെ തല്ലാനായിട്ട് വന്നു, എന്നെ കൊല്ലാനായിട്ട് വന്നു. അപ്പൊ എന്റെ രക്ഷ നോക്കുക എന്നുള്ളത് എന്റെ കർത്തവ്യമല്ലേ? ഹേ ദശ നിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. ആകെ 100 വരെ നിൽക്കുള്ളൂ. അത് ആ 100 വരെ നേരാവണ്ണം നോക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ എന്നെ കൊല്ലാനായിട്ട് ചിലരെന്റെ നേർക്ക് ഓടി വന്നു, അവരെന്നെ തല്ലാനായിട്ട് പുറപ്പെട്ടു. ഞാൻ എന്റെ മുഷ്ടി കൊണ്ട് ഒന്നങ്ങോട്ട് കൊടുത്തു, പക്ഷേ എന്റെ ഇടി താങ്ങാനുള്ള കഴിവൊന്നും താങ്കളുടെ മകൻ വരെയുള്ളവർക്കില്ല. അതിനിപ്പോ ഞാൻ കുറ്റക്കാരനല്ല. എന്റെ ഒരു അടി കൊണ്ടതോടുകൂടിയിട്ട് ഇവരൊക്കെ ഇല്ലാണ്ടായിട്ട് തീർന്നിട്ടുമുണ്ട്. ഇനി അങ്ങ് വിചാരിക്കുന്നുണ്ടാവും ഞാൻ തോറ്റതാണ് എന്ന്. ഒരിക്കലും അല്ല, ബ്രഹ്മാസ്ത്രത്തിന്റെ മുമ്പിൽ ഞാൻ വഴങ്ങി കൊടുത്തു തന്നെയാണ്. എന്താ വെച്ചാൽ എനിക്ക് അങ്ങയൊന്ന് കാണണം തോന്നി, ചില കാര്യങ്ങൾ അങ്ങയോട് പറയണം തോന്നി. അപ്പൊ അങ്ങയുടെ മുമ്പിൽ വരണമെങ്കിൽ ഇതല്ലാതെ വേറെ യാതൊരു മാർഗവും എന്റെ മുമ്പിലില്ല. അതുകൊണ്ട് ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ മുമ്പില് ഞാനിതാ വഴങ്ങി കൊടുത്തു. എനിക്കാണിച്ച മരണം ഉണ്ടാവില്ല, കാരണം ത്രിമൂർത്തികള് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, മരണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനി അങ്ങ് ചോദിച്ചു, എന്ത് ധൈര്യത്തിലാണ് ഈ സഭയിൽ വന്നിരിക്കുന്നത്? എന്ത് ധൈര്യത്തിലാണ് ഈ രാവണനോട് സംസാരിക്കുന്നത്? അതിനും എനിക്ക് മറുപടിയുണ്ട്. അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. ജ്ഞാനികൾ, അപ്പൊ ജ്ഞാനികള് അവരുടെ ഉള്ളിലുള്ള ആ ഒരു കാരുണ്യ നിമിത്തം അവരെന്ത് ചെയ്യണം? അജ്ഞാനികളുടെ അജ്ഞാനത്തെ മാറ്റിയിട്ട് അവരുടെ ഉള്ളില് ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുക എന്നുള്ളത് ജ്ഞാനികളുടെ ധർമ്മമാണ്. അപ്പൊ അങ്ങേക്ക്
അങ്ങയുടെ ഉള്ളില് അജ്ഞാനം നല്ലോണം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അല്പം ഒന്ന് അങ്ങയോട് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഉള്ളവനോട് വന്നിരിക്കുന്നത്, അങ്ങേക്ക് സമമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അത് മനസ്സിലാക്കുക. അതുജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിനാം മോക്ഷതം. പെട്ടെന്ന് ആഞ്ജനേയരുടെ ആ ഭാവം കണ്ടു മാറുകയാണ്. ഒരു ഗുരുനാഥന്റെയും ശിഷ്യന്റെയും ചിത്രമാണ് രാമായണം ഈ സന്ദർഭത്തിൽ നമുക്കായിട്ട് കാണിച്ചിട്ടുള്ളത്. പരമഗുരുവായിട്ട് വർത്തിക്കുന്നത് ആരാ? ജ്ഞാനസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ ശ്രീ ആഞ്ജനേയര്. ശ്രദ്ധയോടുകൂടിയിട്ട് എന്താണ് ഈ ഹനുമാന് പറയാനുള്ളത് എന്ന് ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കുന്നുണ്ട് ലങ്കേശ്വരനായിരിക്കുന്ന രാവണൻ. ആഞ്ജനേയര് പറഞ്ഞു, മനസ്സി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടല മോഹമഹാംബുധോ. ഭുവനഗതി, ഇവിടെ ഭുവനഗതി പക്ഷെ ഇവിടെ ലോകമര്യാദയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ജീവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം, ഈശ്വരനോട് ചേരുക എന്നുള്ളത്. ആ ഈശ്വരനോട് ചേരാനായിട്ടുള്ള മാർഗം, ആ മാർഗമാണ് സൽക്കർമ്മങ്ങൾ. ആ ഒരു മാർഗത്തിലൂടെ നീങ്ങി ലക്ഷ്യത്തിൽ എത്തണം, അല്ലാതെ ഈ ജീവിതത്തെ നശിപ്പിക്കരുത്. അത്യപൂർവമായിട്ട് കിട്ടുന്നതാണ് ഈ ഒരു ജന്മം, ഇത് കളയരുത്. ഇപ്പൊ രാമായണം നമുക്ക് നൽകണ ഒരു ഉപദേശമാണ് ഇത്. ശ്രീമദ് ഭാഗവതം ഒരു സന്ദർഭത്തിൽ പറയണേ, ദുർലഭമും മാനുഷവും ജന്മ, മനുഷ്യ ജന്മം കിട്ടാൻ ഒരുപാട് യാത്ര ചെയ്യണം. ഇനി മനുഷ്യ ജന്മം കിട്ടി എന്ന് വരാം, ആയുസ്സോ? ആയുസ് ഉണ്ടാവുക അതിലേറെ പ്രയാസമാണ്. ആയുസ്സും ഒരു പക്ഷെ ഉണ്ടായെന്ന് വരാം. തത്രാപി ദുർലഭം മന്യേ വൈകുണ്ഠ പ്രിയദർശനം. അപ്പൊ ജീവിതത്തിൽ ഏറ്റവും ദുർലഭമായിട്ടുള്ള സംഗതി എന്താ വെച്ചാൽ വൈകുണ്ഠപ്രിയന്മാരായിട്ട് ബന്ധം ഉണ്ടാവുക, സജ്ജനങ്ങളായിട്ട് ബന്ധം ഉണ്ടാവുക. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു പദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. വെറും ഈ വിഷയമാകുന്ന കയത്തില് വീണു പോവരുതേ എന്ന് ഹനുമാൻ രാവണനോട് പറയുന്നു. അപ്പൊ ആ ശുദ്ധതയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകണം. അപ്പൊ ആ ശുദ്ധതയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാനായിട്ട് എന്താ വേണ്ടത്? ചിലത് ഉള്ളിൽ നിന്ന് കളയും വേണം. ഏതായി കളയേണ്ടത്? ത്യജമനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടുനീ. ത്യജമനസി ദശവദന രാക്ഷസീ ബുദ്ധിയെ, താങ്കളുടെ ഉള്ളിലുള്ളതായിരിക്കുന്ന രാക്ഷസീ ബുദ്ധി, ആ രാക്ഷസ ബുദ്ധിയെ കളയുക. ദൈവീം ഗതിയെ, അതായത് പരിശുദ്ധ ജ്ഞാനത്തെ സമ്പാദിക്കുക എന്നർത്ഥം. നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ മാർഗത്തിലൂടെ നീങ്ങിയിട്ട് പരിശുദ്ധമായിരിക്കുന്ന ആ ജ്ഞാനത്തെ സമ്പാദിക്കുക. അത് അതുജനന മരണ ഭയനാശിനി നിർണയം അന്യയായുള്ളതോ സംസാരകാരിണി. അപ്പൊ അത് മാത്രമാണ് ജനന മരണ ഭയനാശിനി. അപ്പോൾ അകത്ത് ജ്ഞാനുണ്ടാവുക, ജ്ഞാനത്തെ സമ്പാദിക്കുക, ഭക്തി പൂർണ്ണമാവുക, അത് മാത്രമാണ് മരണഭയത്തെ ഇല്ലാതാക്കി തീർക്കുന്നത്. ഭക്തിയിൽ നിന്ന് അന്യമായിട്ട് എന്തുണ്ടെങ്കിലും അതൊക്കെ ഈ സംസാരത്തിന് കാരണമായിട്ട് തീരും എന്ന് മനസ്സിലാക്കുക. അമൃതഘന വിമല പരമാത്മബോധോചിതം അത്യുത്തമാന്വയോദ്ഭൂതനല്ലോ ഭവാൻ. താങ്കൾ ഒരിക്കലും ഇങ്ങനെ കേടുവരാൻ പാടില്ല, താങ്കൾ ഒരിക്കലും വേണ്ടാത്ത വഴിയിലൂടെ യാത്ര ചെയ്യാൻ പാടില്ല. എന്താച്ചാൽ അങ്ങ് അത്യുത്തമ കുലത്തിൽ ജനിച്ച ആളാണ്, ആ ഒരു സത്യത്തെ അങ്ങ് മറക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവനെ, എത്ര സ്നേഹത്തോടു കൂടിയിട്ടാ ഹനുമാൻ ഈ രാവണനോട് പറയണത്. പ്രിയപ്പെട്ടവനെ, കളകതവ ഹൃതി സപതി തത്വബോധേന നീ, പദങ്ങൾ ശ്രദ്ധിക്കുക. കളക തവ ഹൃതി, അങ്ങയുടെ ഹൃത്തിൽ നിന്ന്, അങ്ങയുടെ ആ ചിത്തത്തിൽ നിന്ന്, ഉള്ളിൽ നിന്ന് കളയ, എന്തായി കളയേണ്ടത്? തത്വബോധം കൊണ്ട് കളയുക, ആത്മജ്ഞാനം കൊണ്ട് കളയുക. അപ്പൊ എന്തായി കളയേണ്ടത്? കാമകോപദ്വേഷ
ലോഭമോഹാദികൾ നമ്മൾ ഓരോരുത്തരെയും താഴത്തേക്ക് താഴത്തേക്ക് പിടിച്ചു വലിക്കുന്നതാണ് കാമക്രോധാദികൾ. അല്പം ആധ്യാത്മിക പഠനത്തിലൂടെ ഇപ്പൊ നാം രാമായണം വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ഈ കാമക്രോധാദികളെന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമുക്ക് ശത്രുക്കളായിട്ട് മാറുന്നുണ്ട്. ഹേ രാവണ, അങ്ങ് ആരാ? സത്യം മറക്കരുത്. കമലഭവസുത തനയ നന്ദനാകയാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായിക നീ. കമലഭവ ബ്രഹ്മാവ്, കമലഭവസുത പുലസ്ത്യൻ, കമലഭവസുത തനയ വിഷവസ്, കമലഭവസുത തനയ നന്ദന രാവണൻ. അപ്പോൾ ഇവിടെ ഹനുമാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ ബ്രഹ്മാവിൽ നിന്ന് രാവണനിലേക്ക് അധിക ദൂരമൊന്നുമില്ല. ബ്രഹ്മാവിൽ നിന്ന് പുലസ്ത്യൻ, പുലസ്ത്യൻ നിന്ന് വിഷവസ്, വിഷവസിൽ നിന്ന് രാവണൻ. ആയതിനാൽ കർപ്പൂരഭാവം പരിഗ്രഹിയായിക നീ. കർപ്പൂരഭാവം എന്ന് വെച്ചാൽ രാക്ഷസീയായിട്ടുള്ള ഭാവം. അപ്പൊ രാക്ഷസീയായിട്ടുള്ള ഭാവത്തെ കളയൂ രാവണ. ധനുജസുരമനുജഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ധ്യജിച്ചീടുനീ. ഞാൻ അസുരനാണ്, ഞാൻ രാക്ഷസനാണ്, ഞാൻ ദേവനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ്, ഇങ്ങനെയുള്ളതൊന്നും വേണ്ട. ദേഹ ആത്മബുദ്ധിയെ, ഞാൻ ശരീരമാണ് എന്ന ആ ബോധത്തെ പൂർണ്ണമായിട്ടും ഉള്ളിൽ നിന്ന് കളയെന്നെ വേണം. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറീകടോ. ഈ സംസാരത്തിലേക്ക് വന്നു. അപ്പൊ ഈ സംസാരത്തിലേക്ക് വന്ന സ്ഥിതിക്ക് മായയാൽ ബദ്ധനായിട്ട് തോന്നപ്പെടാറിയണത്. നാ ആത്മാവെന്ന് പറയുന്ന സത്യത്തിന് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനെന്ന് പറയുന്ന ആ ഞാനെന്ന് പറയുന്ന ആ സത്യം, ആ ഒരു ആത്മാവ്, ഇത് ശരീരമോ ബുദ്ധിയോ ഇന്ദ്രിയാദികളോ മനസ്സോ അല്ല എന്ന് മനസ്സിലാക്കുക. അമൃതമയൻ, അജനൻ, അമലൻ, അദ്വയൻ, അവ്യയൻ, ആനന്ദപൂർണനേകൻ, പരൻ കേവലൻ. ആരാണ് ഈ ആത്മാവ്? ആ ആത്മാവിനെയാണ് പിന്നീട് ഹനുമാൻ ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അമൃതമയാണ്, അദ്വയമാണ്, രണ്ടെന്ന അവസ്ഥ അവിടെ ഇല്ല. അമല പാപമില്ലാത്തതാണ്. അവ്യയ മാറ്റത്തിന് വിധേയമാവാത്തതാണ്. ഇങ്ങനെയുള്ള ആ ഒന്ന്, ആ ഒന്നാര? ആ ഒന്നാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ, ആ ഭഗവാൻ. ആ ഭഗവാനെ വിധി ഹരി ഹരാദികൾക്കും തിരിയാദവൻ, വിധി ഹരി ഹരാദികൾക്കും തിരിയാദവനാണ്, മനസ്സിലാവാത്തവനാണ്. ഹേ വേദാന്തവേദ്യൻ അവേദ്യൻ അജ്ഞാനിനാം. വേദാന്തവേദ്യനാണ്, അജ്ഞാനികൾ കാണിച്ച ആ പരമസ്വരൂപത്തെ കാണാനോ അറിയാനോ സാധിക്കില്ല. രാവണ, സകല ജഗത് ഇതമറിക മായാമയം വിഭോ. ഈ ചുറ്റുപാട് കാണുന്നത് ഇതൊക്കെ ഇല്ലാത്തതാണ്. ഇതൊക്കെ ആ മായയില് ഉണ്ട് എന്ന് അല്പസമയത്തേക്ക് തോന്നിക്കുന്നത് മാത്രമാണ്. എന്നാൽ സനാതനമായിട്ട്, സനാതനം എന്ന് വെച്ചാൽ എന്നെന്നും ഉള്ളത്. അപ്പൊ എന്നെന്നും ഉള്ളത് ആര് മാത്രമേ ഉള്ളൂ? ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ആ രാമൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ജഡം അഖില ജഗത് ഇതമറിക, ജഡം അഖില ജഗത് ഇതമനിത്യമറിക നീ. ഈ സിംഹാസനം ശാശ്വതമാണോ? ഈ അധികാരം ശാശ്വതമാണോ? ഈ ബന്ധുക്കളൊക്കെ എന്നും ഉണ്ടാവുമോ? ഇവരാരും എന്നും ഉണ്ടാവാൻ പോണില്ല. ഇതിനൊന്നും ഒരു സ്ഥിരാവസ്ഥയില്ല. ഹേ ജന്മ ജരാ മരണ ദുഃഖാന്യുതം, ഇതൊക്കെ ഈ പറഞ്ഞതിന് ബാധിക്കുന്നുണ്ട്. എന്നാൽ മാറ്റമില്ലാത്ത ആ ഒന്നില്, ആ ഭഗവാനില് മനസ്സിനെ നന്നായിട്ട് ഉറപ്പിക്കണം. അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ. ആത്മാനം, ഭഗവാന്റെ ആ സത്യം, ഭഗവാനാകുന്ന ആ സത്യത്തെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. സ്വന്തം ഉള്ളിൽ തന്നെ ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കൂ ഹേ രാവണ. പരമഗതി വരുവതിനു പരമൊരുപദേശവും
പാർത്തു കേട്ടിടോ ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. സദ്ഗതിക്ക് വേണ്ടിയിട്ട് നല്ലൊരു വഴി പറഞ്ഞുതരാം. ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കണം രാവണ, അതീവ ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കുക. അനവരതം അകതളിരിൽ അമിത ഹരിഭക്തി കൊണ്ടാത്മ വിശുദ്ധി വരുമെന്നു നിർണയം. അനവരതം തടസ്സമില്ലാതെ, അനവരതം അകതളിരിൽ സ്വന്തം ഉള്ളില്, അപ്പൊ അനവരതമകതളിരിൽ അമിത ഹരിഭക്തി, അമിതമായ ആ ഹരിഭക്തി, ശുദ്ധയായിരിക്കുന്ന ആ ഒരു ഭക്തി അനവരതം നമ്മുടെ ഓരോരുത്തരുടെയും ചിത്തത്തില് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതന്നെയാണ് ആത്മശുദ്ധി വരുത്തുന്നതായിരിക്കുന്ന സാധന എന്ന് അറിഞ്ഞുകൊള്ളുക. അകമലരും അകമകലും, അകമലരും അകമകലും, അകമലര്. അപ്പൊ ഈ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞ, ഭഗവാനോട് ഒരു പ്രേമം ഉണ്ടായിക്കഴിഞ്ഞ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ വിശക്കണ സമയത്ത് ഊണ് കഴിച്ച വിശപ്പ് ഇല്ലാണ്ടായി തീരണ്ട. ഇതുപോലെ ഭക്തി പ്രകാശിച്ചു കഴിഞ്ഞ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇതാ പാപം വാസനയോട് കൂടിയിട്ട് ഇല്ലാണ്ടായി തീരണം. ഇതാണ് ഇവിടെ പറഞ്ഞത്, അകമലരിൽ അഖം അഖമകലും. അപ്പൊ ഉള്ളിൽ നിന്ന് അഖം പൂർണ്ണമായിട്ടും ഇല്ലാതായി തീർന്ന് വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. ആ ഭക്തി പൂർണ്ണമായി കഴിഞ്ഞ ആ ജ്ഞാനം പൂർണ്ണമായിട്ടും അതാ ഉള്ളില് പ്രകാശിക്കാൻ തുടങ്ങും. ഹേ, എളുപ്പമായിട്ടൊരു വഴിയുണ്ട്. ഇനി വേദം വേദാന്തത്തിലേക്കൊന്നും പോകാൻ വയ്യെങ്കിൽ വളരെ വളരെ എളുപ്പമായിട്ട് ഒരു വഴിയുണ്ട്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും. ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മന്ത്രം ജപിച്ചാൽ മതി. അപ്പൊ ഏതാ ഏറ്റവും എളുപ്പത്തിലുള്ള മന്ത്രം? ആ മന്ത്രത്തിന്റെ പ്രത്യേകത എന്താ? രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം. രജനിചര വനദഹന മന്ത്രാക്ഷരദ്വയം രണ്ട് അക്ഷരങ്ങളുള്ള മന്ത്രമാണ്. ആ രണ്ടക്ഷരത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാ, രജനിചര വനദഹന, അകത്തുള്ളതായിരിക്കുന്ന സർവതരത്തിലുള്ള രാക്ഷസീയ ശക്തികളെയും ഇല്ലാതാക്കി തീർക്കാൻ ഒരു പ്രത്യേക കഴിവ് ആ മന്ത്രത്തിനുണ്ട്. അപ്പൊ അകത്തുള്ള രാക്ഷസീയ ശക്തികൾ ഏതൊക്കെയാ? അതാണ് മുൻപ് പറഞ്ഞ കാമം, ക്രോധം, ലോഭം, മോഹം, തൃഷ്ണ, അസൂയ, ഇതൊക്കെ തന്നെയാണ്. രതിസപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദധ്യാനം ഉള്ളിലുറയ്ക്കയും. കുറേ നാമം ജപിക്കുക. അപ്പൊ കുറേ നാമം ജപിക്കുന്ന സമയത്ത് ആ രാമപാദം ഉള്ളിൽ തെളിഞ്ഞു കാണാനായിട്ട് തുടങ്ങും. അറിവോ ചെറുതകതളിരിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാൽ ആശുനീ. പെട്ടെന്ന് ആഞ്ജനേയരുടെ ആ ഭാവം അങ്ങോട്ട് മാറി. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും പറയണ സമയത്ത്, ആ രാമനാമം ജപിക്കുന്ന സമയത്ത്, രാമനെ വർണ്ണിക്കുന്ന സമയത്ത് നൂറ് നാവ ആഞ്ജനേയർക്ക്. അദ്ദേഹം തുടർന്നു, ഭജ ഭയഭവാപഹം ഭക്തലോകപ്രിയം ഭാനുകോടി പ്രഭം വിഷ്ണുപാദാംബുജം. ഭജ ഭജ, വീണ്ടും വീണ്ടും പറയണോ? ഭജിക്കോ ഭജിക്കോ ഭജിക്കോ. എന്തിനു വേണ്ടിയിട്ട? ഭയാവഹം ഭവ ഭയാവഹം. ഈ വിഷയ വാസനകൾ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായിത്തീരണോ? ജീവിത ഭയത്തെ പൂർണ്ണമായിട്ടും ആ ഭഗവത് നാമജം ഇല്ലാതാക്കി തീർക്കണോ? ഭക്തലോകപ്രിയനാണ് ഭഗവാൻ. ഭക്തന്മാരോട് ഒരു പ്രത്യേക താല്പര്യം ആ ഭഗവാനുണ്ട്. ആ നാമം ജപിക്കേണ്ട മാത്രമേ തന്നെ ഉള്ളില് അനേക സൂര്യന്മാര് ഉദിച്ചാലുള്ള ആ ഒരു സുഖമാണ് ഉണ്ടാവണത്. ഹേ രാവണ, മൗഢ്യം കളഞ്ഞു. സാധാരണ കൊച്ചു കുട്ടികളോടൊക്കെ പറയാറുണ്ട്, മതി, വികൃതി മതി, വികൃതി കളിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു, ഇനി ശ്രദ്ധിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യൂന്നാണ്. അതേപോലെ രാവണനോട് പറഞ്ഞു, അതെ, മടിയൊക്കെ മാറ്റി വെക്കൂ, മൗഢ്യം കളയൂ. മൗഢ്യം കളഞ്ഞിട്ട് ഇനി വേണ്ടത് എന്താ? മൗഢ്യം കളഞ്ഞോ ഭജിച്ചു കൊണ്ടേടോ. ഭജിക്കൂ രാവണ, ദയവ് ചെയ്ത് ഒന്ന് രാമനാമം ജപിക്കൂ.
ആ രാമപാദത്തില് മനസ്സാ എങ്കിലും നമസ്കരിക്കൂ. കുസൃതികളും ഇനി മനസ്സി കനിവോടു കളഞ്ഞു വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കുനീ. മതി എന്നെ, ഇനി വേണ്ടാത്ത വിഷയങ്ങളിലേക്കൊന്നും ഈ മനസ്സ് വ്യാപരിക്കരുത്. ഇത്രയൊക്കെ ആയില്ലേ, ആയുസ് ഇപ്പൊ ഇവിടം വരെ എത്തിയില്ലേ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത്രയും ഒരു കണക്കുണ്ട്. അപ്പൊ ഇനിയുള്ള സമയം എന്ത് ചെയ്യ, ആ വൈകുണ്ഠന്റെ പാദത്തോട് ചേരാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ അതിന് ഏറ്റവും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുക. പരധന കളത്ര മോഹേന നിത്യം വൃഥ പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടൊല. പര അന്യരുടെ, ധന കളത്ര പത്നി, ധനം ഇതൊക്കെ മോഹിച്ച് അതിന്റെ പുറകെ നടന്ന് നടന്ന് പാപം കൂട്ടിക്കൂട്ടി അതാ ആ നരകത്തിൽ ചെന്ന് വീഴരുതേ. ദയവ് ചെയ്ത് ആ നരകത്തിലേക്ക് പോരുതേ. അങ്ങ് വൈകുണ്ഠത്തിലേക്ക് പോണ്ടവനാണ്. നളിനതല നയനം അഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം. എന്തൊരു കാരുണ്യാണ് ആ ഭഗവാന്. ഒന്ന് നാമം ജപിക്കൂ, എത്രയാ പറയണു ഹനുമാൻ ഈ രാവണനോട്, നാമം ജപിക്കൂ, നാമം ജപിക്കൂ. ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം ശരണമിഹ ശരണകമലേ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. വൈരം കളയുക, വൈരൊക്കെ കളഞ്ഞിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് ഭഗവാനെ ഭജിക്കുക. നീ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, എത്രയോ അധികം പാപം ചെയ്തിരിക്കുന്നു. കലുഷം അനവധി ജഡത്തി ചെയ്തി തന്നാകിലും എന്റെ രാമനോളം ആ രഘുപതിയോളം കാരുണ്യമീ വണ്ണമില്ല മറ്റാർക്കുമേ. രാമനോളം കാരുണ്യം വേറെ ആർക്കുമില്ല. എന്തൊക്കെ മഹാപാപം ചെയ്തിട്ടുണ്ടെങ്കിലും അതാ ഒന്ന് നമസ്കരിച്ചിട്ട് സമസ്താപരാധം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കും രാവണ. സ്വന്തം പത്നിയെ കട്ടുകൊണ്ട് പോയിണ്ട്, സാരില്ല. ആ സീതയെ കൊടുത്ത് കാൽക്കല് വീണ് നമസ്കരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ചെയ്ത തെറ്റുകളൊക്കെ ഭഗവാൻ പൊറുക്കും, അങ്ങേ അനുഗ്രഹിക്കും. ഇതെന്റെ പ്രാർത്ഥനയാണ്. ദയവ് ചെയ്ത് ശത്രുഭാവത്തെ വെച്ച് പുലർത്തരുത്. ജപിക്കൂ, നാമം ജപിക്കൂ, ആ ഭഗവാനെ സേവിക്കൂ. ഇത് വെറുതെ പറയണല്ല. രഘുപതിയെ മനസ്സി കരുതുകിൽ അവനുഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. കൂട്ടുകാരാ, ഹേ സഖേ, ആരാണോ ആ രഘുപതിയെ ആത്മാർത്ഥമായിട്ട് ഭജിക്കുന്നത്, ഒന്ന് നമസ്കരിക്കണത്, ഒന്ന് ആ ശ്രീരാമ വിഗ്രഹത്തിലൊന്ന് നമസ്കരിക്കണത്, ഉറപ്പ് ആരുടെ വാക്ക, ഹനുമാന്റെ വാക്കാല്. രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. ഇത് എന്റെ വാക്കുകളായിട്ട് കരുതും വേണ്ട. എന്തേ ഒരു വാനരനിപ്പോ ഇവിടെ ഇരുന്ന് അങ്ങയോട് ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കരുത്. ഇതെന്റെ വാക്കുകളല്ലാതെ സനക മുഖമുനികൾ വചനങ്ങളിതോർക്കടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. ഇതാ വിനയത്തെയാണ് എടുത്തു കാണിച്ചിരുന്നത്. ഇപ്പൊ സാധാരണ ലൗകികരാണെങ്കിൽ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ എന്നാണ് വരിക അല്ലേ. എന്നാ ഹനുമാന്റെ ആ വാക്കുകളില് അദ്ദേഹം ഞാൻ പറഞ്ഞു എന്നല്ല പറയണത്, എനിക്കിവിടെ സ്വതന്ത്രമായിട്ട് യാതൊന്നും പറയാനില്ല. പണ്ട് സനകാദികൾ പറഞ്ഞു കേട്ടത്, നാരദ മഹർഷി പറഞ്ഞു കേട്ടത്, ബ്രഹ്മാവ് പറഞ്ഞു കേട്ടത്, അപ്പോ ഗുരുക്കന്മാരിൽ നിന്ന് എന്താണോ ഞാൻ കേട്ടത് പഠിച്ചത് ഇതിപ്പോ അങ്ങയോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പറഞ്ഞു സനകാദികള് പറഞ്ഞു കേട്ടതായിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇത് അങ്ങയോട് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും വൃദ്ധാവിലാകാൻ വഴിയില്ല. സത്യം മയോക്തം, സത്യം സത്യമാണ് ഇത്. അതുകൊണ്ട് ഭഗവാനെ പോയിട്ട് നമസ്കരിക്കൂ. ഇവിടെ രാമായണം വിശേഷിപ്പിച്ചു ഹനുമാന്റെ വാക്കുകളെ. എങ്ങനെ അമൃതസമ വചനമിതി പവനതനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ. അമൃതസമം, മരിച്ച് കിടക്കുന്നവരെ പോലെ എണീപ്പിക്കാൻ കഴിവുണ്ട്, അതിന് സമമായിരിക്കുന്ന വാക്കുകളാണ് ഈ ആഞ്ജനേയരുടെ. ഇത് കേട്ടു രാവണൻ കേട്ടു.
അപ്പൊ രാവണന് പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായി രാവണനുണ്ടായ മാറ്റം? നയനം ഇരുപതിലുമത കനചിതറുമാറുടൻ നന്നായി ഉരുട്ടി മിഴിച്ചു ചൊല്ലിയിടിനാൻ. 20 കണ്ണുകളും നന്നായിട്ട് ചുകന്നു, ചെങ്കനല പോലെ ആയിട്ട് മാറി. നല്ല ശബ്ദം എടുത്തിട്ട് ചോദിച്ചു, ധിക്കാരി, ഇങ്ങനെ ഒരുത്തനെ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല, ആരുമില്ലേ ഇവനെ വെട്ടി നുറക്കാൻ വേണ്ടിയിട്ട്? ഇത് കേൾക്കേണ്ട താമസം ചില രാക്ഷസന്മാരൊക്കെ ആഞ്ജനേയരെ അടുത്തേക്ക് കണ്ട് ഓടി വന്നു. ആഞ്ജനേയര് തന്റെ ദേഹം കൊടഞ്ഞു, ഓന്നങ്ങട്ട് അലറി. പിന്നെ അവർക്കാർക്കും അടുത്ത് വരാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. രാവണൻ ആഞ്ജനേയരോട് ക്രുദ്ധഭാവത്തിൽ പറഞ്ഞു, എനിക്ക് നിന്നെ അറിയില്ല, എനിക്ക് നിന്റെ രാമനെ അറിയില്ല, കാനനവാസിയായിരിക്കുന്ന സുഗ്രീവനെയും ഞാൻ അറിയില്ല, ആരാ നിന്റെ രാമൻ, ആരാ നിന്റെ ഈ സുഗ്രീവൻ എന്നൊക്കെ വിളിച്ചു ചോദിക്കാൻ തുടങ്ങി. ആഞ്ജനേയർ പറഞ്ഞു, സുഗ്രീവനെയും രാമനെയും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞിട്ടുണ്ട്. ഹേ രാവണ, നീയെന്നല്ല നിന്നെ പോലെ 100,000 രാവണന്മാര് ഒരുമിച്ച് എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാലും എന്റെ ഈ ചെറു വിരലൊന്ന് അനക്കാൻ പോലും നിങ്ങളെ കൊണ്ട് പറ്റില്ല. നീയത്ത മിതുമമ ചെറു വിരൽക്കു പോരാ, പിന്നെ നീ എന്തോ ചെയ്യുന്നിതെന്നോട് കഷ്മല, നിനക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവ രാവണൻ ആജ്ഞ പുറപ്പെടുവിച്ചു ഹനുമാനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ചിലര് നിഗ്രഹിക്കാനായിട്ട് പുറപ്പെട്ടു, വിഭീഷണൻ ഇടപെട്ടു. വിഭീഷണൻ പറഞ്ഞു, അരുത്, ഇദ്ദേഹം ദൂതനാണ്. അപ്പൊ ഈ ദൂതനെ കൊല്ലുക എന്നുള്ള ഒരു നിയമമല്ല. അപ്പൊ എന്തെങ്കിലും ഒരു അടയാളം വരുത്തി വിട്ടാൽ മതി, അതാണ് നല്ലത്. അപ്പൊ എല്ലാവരും കൂടി തീരുമാനിച്ചു അതാ നല്ലത് എന്ന്. എല്ലാവരും കൂടി തീരുമാനിക്കുകയും ചെയ്തു കൊല്ലണ്ട എന്ന് നിശ്ചയിച്ചു. അങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയാൻ തുടങ്ങി. ചിലര് പറഞ്ഞു കൈ വെട്ടാൻ, ചിലര് പറഞ്ഞു കാല് വെട്ടാൻ, ചിലര് പറഞ്ഞു തല മുണ്ടനം ചെയ്യാം. അവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചപ്പോ എന്താ, വദനമപി കരശരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു, വയമതിനു ജടതി വസനേന വാൽവേഷ്ടിച്ചു വന്നേ കൊളുത്തി പുരത്തിലെല്ലാടവും. ഈ വാനരന്മാർക്ക് അവരുടെ അലങ്കാരം ഈ വാലാണല്ലോ. അപ്പൊ ഈ വാല്, ഈ വാലില് തുണിക്കഷ്ണങ്ങൾ ചുറ്റി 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 എണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആ വാലിനെ തീപ്പന്തം പോലെയാക്കിയിട്ട് ഈ പുരത്തിൽ നഗരത്തിൽ മുഴുവൻ നടത്തിക്കണം. അതും വെറുതെ നടത്തിച്ച പോരാ, രജനി ചര പരിവിട രടുത്തു ആദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളൻ എന്നിങ്ങനെ പെരുമ്പറ കൊട്ടിക്കൊണ്ട് ഇവൻ രാത്രി വന്ന കള്ളനാണ്, രാത്രി വന്ന കള്ളനാണ് എന്ന് പറഞ്ഞ് ഈ നാട് മുഴുവൻ അറിയിക്കാം. അങ്ങനെയതാ ഹനുമാന്റെ വാലില് തുണിക്കഷ്ണങ്ങൾ കൊണ്ടിങ്ങനെ ചുറ്റാൻ തുടങ്ങി. എത്ര ചുറ്റിക്കഴിഞ്ഞാലും ഈ വാല് പിന്നെയും കുറെ നീളം ബാക്കിയാണ്. പല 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 വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടൊന്നു ചുറ്റി വീണ്ടും വീണ്ടും വാല് ബാക്കി. അവസാനം രാവണൻ ഭദ്രമായിട്ട് എടുത്തു വെച്ച പട്ട് വരെ എടുത്തുകൊണ്ടുവന്നു, പട്ടുവസ്ത്രങ്ങൾ വരെ എടുത്തുകൊണ്ടുവന്നു, എന്നിട്ടും ചുറ്റി. അപ്പോഴും ഈ വാല് പിന്നെയും കുറെ ബാക്കി. അപ്പൊ രാവണൻ ആകെ ദേഷ്യം. രാവണൻ ചോദിച്ചു, കൂട്ടരെ കഴിഞ്ഞില്ലേ ഈ ചുറ്റലൊക്കെ? അപ്പൊ രാക്ഷസന്മാര് പറഞ്ഞു, മഹാരാജാവേ, നമുക്ക് ഈ ചുറ്റലിപ്പോ ഇവിടെ നിർത്താൻ തോന്നുന്നുണ്ട്. അതെന്താ, ഇവൻ നമ്മളെ ഇട്ട് വല്ലാതെ കണ്ട് ചുറ്റിക്കുന്നുണ്ട്, നാ മതി തീ കൊടുത്തോളാൻ പറഞ്ഞു. എണ്ണ ഒഴിച്ച് തീ കൊളുത്തി ചങ്ങലക്കിട്ട് ബന്ധിച്ചു നഗരവീഥിയിലൂടെ. രാത്രിയിൽ വന്ന കള്ളനാണ്, രാത്രിയിൽ വന്ന കള്ളനാണ് എന്ന് പറഞ്ഞ് ആഞ്ജനേയരങ്ങോട്ട് നടത്തിച്ചു. രാക്ഷസന്മാരൊക്കെ കൗതുകത്തോടു കൂടിയിട്ട് ഇങ്ങനെ നോക്കി, ഇതാണോ ഈ ഹനുമാൻ, ഈ ഹനുമാനാണോ സീതയെ കണ്ടിരിക്കുന്നത് എന്ന് ഇതാ അവര് പരസ്പരം പറയാൻ തുടങ്ങി. പെട്ടെന്ന് ആഞ്ജനേയർ തന്റെ ദേഹം കണ്ട് ചെറുതാക്കി ഒറ്റൊരു കുതിപ്പ് അടുത്ത് കണ്ട കെട്ടിടത്തിന് മുകളിൽ കയറി അവിടെ വാലം കണ്ട് വെച്ചു. ആ കെട്ടിടത്തിന് തീ പിടിച്ചു, അടുത്ത് കണ്ട കെട്ടിടത്തിലേക്ക് ചാടി, അടുത്തേക്ക് ചാടി. ഇങ്ങനെ ചുരുക്കം പറഞ്ഞ വളരെ ചുരുങ്ങിയ നേരം കൊണ്ട് അഹമഹമികാധിയ പാവകജ്വാലകൾ അമ്പരത്തോളമുയർന്നു ചെന്നോമുത. എത്ര പെട്ടെന്ന് അഗ്നിക്ക് ഇരയാക്കി മാറ്റി ലങ്കാനഗരത്തെ. വിഭീഷണ മന്ദിരം ഒഴികെ ബാക്കിയെല്ലാം അഗ്നിക്ക് ഇരയാക്കിയിട്ട് മാറ്റി. ഇവിടെ രാക്ഷസന്മാര് അവര് ശപിച്ചു, ആരെ, രാവണനെ. ഒരു ഹനുമാനാണ് ഇവിടെ തീ കൊടുത്തതെങ്കിലും ശപിച്ചത് രാവണനെയാണ്.
ഈ മഹാപാപിയായിരിക്കുന്ന രാവണന് ആ മനുഷ്യധരണിയെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരാനായിട്ട് തോന്നി. എന്നിട്ട് അവന്റെ ആ ഒരു പ്രവൃത്തി കാരണം ഈ നാടിനും നാട്ടുകാർക്കും ഒക്കെ ബുദ്ധിമുട്ടായല്ലോ എന്നും പറഞ്ഞ് രാവണനെ ശപിച്ചുകൊണ്ടാണ് അവർ ഓരോരുത്തരും അഗ്നിയിൽ വീണ് വെന്ത് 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 ഇല്ലാതായിട്ട് തീർന്നിരിക്കുന്നത്. അവസാനം അഞ്ജനേയര് സമുദ്രത്തിലേക്ക് ചാടി ആ വാലിലെ അഗ്നിയെ കെടുത്തി നേരെ സീതാദേവിയുടെ അടുത്തേക്ക് ചെന്നു. ആ അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു, അമ്മേ ഇപ്രകാരമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ വരവ് ഞാനത് രാവണനെ അറിയിച്ചിട്ടുണ്ട്, എന്താണ് ഞാനിനി അവിടത്തോട് ചെന്ന് പറയേണ്ടത്, ഭഗവാനോട് ചെന്ന് പറയേണ്ടത്. സീതാദേവി മുൻപ് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, ഇവിടുത്തെ അവസ്ഥയൊക്കെ കണ്ടില്ലേ, അതൊക്കെ അങ്ങോട്ട് പറഞ്ഞോളൂ. എത്രയും വേഗം എനിക്ക് രാമനോട് ചേരാനുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ഹേ നന്ദന നീ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ ആഞ്ജനേയർ ഒരു നിമിഷം പറഞ്ഞു, അവിടെ നിന്ന് അനുവദിക്കുകയാണെങ്കിൽ അവിടുത്തെ ഈ ചുമല് വെച്ചിട്ട് പെട്ടെന്ന് രാമസന്നിധിയിൽ ഞാൻ എത്തിക്കാം. അപ്പൊ സീതാദേവി പറഞ്ഞു, അരുത്, അങ്ങേക്കത് സാധിക്കും എന്ന കാര്യം നന്നായിട്ട് അറിയാം, പക്ഷെ അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് രാമന്റെ മോശമാണ്, അത് വേണ്ട. രാമൻ സൈന്യത്തോടുകൂടി ഇവിടെ വരട്ടെ, രാവണ നിഗ്രഹം നടത്തട്ടെ, എന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുവരട്ടെ, കൂട്ടിക്കൊണ്ടുപോകട്ടെ, അതിന് വേണ്ടതായിരിക്കുന്ന വേലകളൊക്കെ അവിടുന്ന് ചെയ്യ. സീതാദേവിയുടെ പാദത്തില് വീണ് നീണ്ടു തുറന്ന് നമസ്കരിക്കുകയാണ് അഞ്ജനേയർ. സീതാദേവിയുടെ അനുവാദത്തോടു കൂടിയിട്ട് മറുകരയിലേക്ക് ഒറ്റ കുതിപ്പ്. എന്നാ അവിടെയാണെങ്കിലോ, അവിടെ ഈ വാണ്ടരന്മാര് അവര് ഹനുമാനെ ഇങ്ങനെ നോക്കണ്ട, ഹനുമാൻ വരുണ്ടോ, ഹനുമാൻ വരുണ്ടോ, ഹനുമാൻ വരുണ്ടോ. അപ്പോഴാണ് മേഘങ്ങളുടെ ഇടയിലൂടെ ആ അഞ്ജനേയരുടെ നാദം അങ്ങോട്ട് കേട്ടു. അഞ്ജനേയര് അതാ വരുണ്ട്, എങ്ങനെ കണ്ടു സീതയേ, കണ്ടു സീതയേ, അതാ അവിടെ ഇരുന്നു ആ വാനരന്മാരുടെ ഇടയിൽ അങ്ങോട്ട് ഇരുന്നു. ഏവരും അഞ്ജനേയരെ തന്നെ ഇങ്ങനെ നോക്കി. കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം, രാമസന്നിധിയിൽ എത്തിയിട്ട് പറയാം, എത്രയും വേഗം രാമസന്നിധിയിലേക്ക് നമുക്ക് പോണം. അവരെല്ലാവരും കൂടി അത്യധികം ആഘോഷത്തോടു കൂടിയിട്ട് രാമസന്നിധി ലക്ഷ്യമാക്കിയിട്ട് നീങ്ങണം. പോകുന്ന വഴിക്ക് സുഗ്രീവനാൽ പാലിതമായിരിക്കുന്ന ഒരു ഉദ്യാനുണ്ട്, മധുവനം. ആ മധുവനത്തെ അങ്ങോട്ട് തല്ലി തകർത്തു. അതിന് കാവല് നിൽക്കണ സുഗ്രീവന്റെ അമ്മാവൻ ദധിമുഖൻ, ആ ദധിമുഖനെ അവിടുന്ന് ഒട്ടിച്ചു വിട്ടു. ദധിമുഖനാണ് വെച്ചാൽ ഓടിച്ചെന്ന് സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, അങ്ങയുടെ സംരക്ഷണയിലുള്ളതായിരിക്കുന്ന മധുവനൊക്കെ ഈ വാനരന്മാര് തല്ലി തകർത്തുണ്ട്. അപ്പൊ സുഗ്രീവൻ ചോദിച്ചു, ആരൊക്കെയാണ് മുൻപന്തിയിലുള്ളത്? മുൻപന്തിയില് ജാമ്പുവാനുണ്ട്, അങ്കദനുണ്ട്, ഹനുമാൻ ആ കൂട്ടത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എങ്കിൽ ഒട്ടും വിഷമിക്കണ്ട, അവരോട് എത്രയും വേഗം ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആഞ്ജനേയര് മറ്റു വാനരന്മാര് എല്ലാവരും കൂടി കണ്ടു സീതയെ, കണ്ടു സീതയെ, കണ്ടു സീതയെ ബഹളം വെച്ചുകൊണ്ട് രാമസന്നിധിയിലേക്ക് എത്തി. ഭഗവാന് സന്തോഷമായി. ഭഗവാൻ എല്ലാവരെയും നോക്കി, കണ്ടുവോ സീതയെ എന്നുള്ള ഭാവത്തിലാണ് എല്ലാവരെയും നോക്കുന്നത്. അപ്പൊ ഈ വാനരന്മാരൊക്കെ നിശബ്ദമായി. എന്താ വെച്ചാൽ കൂടുതൽ ചോദിച്ചാൽ ഇവർക്കിപ്പോ ഒന്നും പറയാനറിയില്ല. സീതയെ കണ്ടതാരാ? ഒരു ഹനുമാൻ മാത്രമേ ഇപ്പൊ സീതയെ കണ്ടുള്ളൂ. ഏവരും ആഞ്ജനേയരുടെ മുഖത്തേക്ക് നോക്കി. എന്താണ് ഈ ആഞ്ജനേയർക്ക് പറയാനുള്ളത്? ആഞ്ജനേയരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. ആഞ്ജനേയര് പറഞ്ഞു, മഹാപ്രഭോ, കനിവിനോട് കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചു യാതാവകം കൂടെ സുമിത്രാതനയനും സാദരം. അവിടുത്തെ അനുഗ്രഹം കൊണ്ട്, അവിടുത്തെ കനിവിനെ കൊണ്ട് എനിക്ക് ആ സീതാദേവിയെ കാണാൻ സാധിച്ചു. അവിടുത്തെ അനുഗ്രഹം മാത്രം. ആഞ്ജനേയർ പറഞ്ഞ എന്താ വെച്ചാൽ, അങ്ങയുടെ കടാക്ഷം കൊണ്ട് ലങ്കയിലേക്ക് പോകാൻ സാധിച്ചു. അങ്ങയുടെ ആ ഒരു വാത്സല്യം ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലുള്ള ആപത്തും പറ്റിയില്ല. മഹാപ്രഭു, അങ്ങയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എനിക്ക് സീതാദേവിയെ കാണാൻ സാധിച്ചു. അങ്ങയുടെ ആ ഒരു സ്നേഹം കാരണം സീതാദേവിക്ക് എന്നെ മനസ്സിലായി, ഞങ്ങൾക്ക് സംവദിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ തനിക്ക് ലങ്കയിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ ഒന്നുപോലും വിടാതെ ആ അടയാളവും അടയാളവാക്യങ്ങളും എല്ലാം അങ്ങോട്ട് കൈമാറി. ഒടുക്കം ഭഗവാന്റെ കണ്ണ് നിറഞ്ഞു. കോദണ്ഡം ഊരി. കോദണ്ഡം ലക്ഷ്മണനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. ആവനാഴി അങ്ങോട്ട് ഊരിയെടുത്തു, ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. ആഞ്ജനേയരെ തൊഴുതു നിൽക്കേണ്ട ഒരു ഭാഗത്ത് ഓടിച്ചെന്ന് ആ ആഞ്ജനേയരെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഹേ ആഞ്ജനേയ,
ആർക്കും പറ്റാത്തതായിരിക്കുന്ന ഒരു കാര്യമാണ് അങ്ങ് ഇപ്പൊ സാധിപ്പിച്ചിരിക്കുന്നത്. സുരജന സുദുഷ്കൃതം കാര്യം കൃതം ത്വയാ സുഗ്രീവനം പ്രസാദിച്ചു കേവലം. സുരജന സുദുഷ്കൃതം, ദേവന്മാർക്ക് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇത് അങ്ങയാൽ സാധ്യമായിരിക്കുകയാണ്. സുഗ്രീവനും കണ്ടല്ലേ എന്തൊരു സന്തോഷമായി. ഭാഗ്യവാനാണ് സുഗ്രീവൻ, അങ്ങയെപ്പോലെയുള്ള ഒരു മന്ത്രിയെ കിട്ടിയത് സുഗ്രീവന്റെ വലിയൊരു ഭാഗ്യമാണ്. സതതം ഉപകാരമീച്ചാതരാൽ സർവസ്വവും മമ തന്നേൻ നിനക്കു ഞാൻ. അങ്ങ് എനിക്ക് വേണ്ടി വലിയൊരു ഉപകാരം ചെയ്തു. എന്താ അപ്പൊ ഇതിന് പകരം കണ്ടു തരാൻ? ഒന്നും തരാനില്ല. അപ്പൊ ഒന്നും തരാനില്ലാത്തതിനാൽ ഇതാ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒന്നുകൂടി ആഞ്ജനേയരെ നന്നായിട്ട് ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ. എല്ലാം തന്നിരിക്കുന്നു. ഇവിടെ രാമായണം പഠിപ്പിക്കുന്ന എന്താ വെച്ചാൽ, നിഷ്കാമ ഭക്തന്, ഫലേച്ഛയില്ലാതെ ആരാണോ ഈശ്വരനെ സേവിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ കൊടുക്കും. എന്തു കൊടുക്കുന്നു? തന്നെ തന്നെ കൊടുക്കണം. ഹനുമാൻ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ലങ്കയിലേക്ക് പോയത്. ഒരു സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയിട്ടല്ല ഈ രാക്ഷസന്മാരുടെ തല്ല് മുഴുവൻ കൊണ്ടത്. ഒന്നിനും വേണ്ടിയിട്ടല്ല വാലില് തീയായിട്ട് ഇങ്ങനെ നടന്നത്. എന്തിനു വേണ്ടിയിട്ട? രാമസേവ, ഭഗവത് സേവയല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ല. ആ ഒരു ഭക്തന് ഭഗവാൻ കൊടുത്തു. ആരെ കൊടുത്തു? ഭഗവാനെ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിന് പ്രത്യുപകാരമായിട്ട് ഒന്നും അങ്ങോട്ട് ചെയ്യാനില്ല. പുനരപി രമാവരൻ മാരുതപുത്രനെ പൂർണമോദം പുനർനീടിനാൻ ആദരാൽ. വീണ്ടും വീണ്ടും ഒരുപാട് എത്ര തവണ അലിംഗനം ചെയ്തു എന്നറിയില്ല. മതിയാവണില്ല ഭഗവാനെ. അതാ ഹനുമാന്റെ ഒരു ഭാഗ്യം നോക്കണേന്ന്. ഉരസി മുഹുരപി മുഹുരണച്ചു പുൽകീടിനാൻ ഓർക്കട്ടോ മാരുത പുത്രഭാഗ്യോദയം. സുഗ്രീവാദികളൊക്കെ പറഞ്ഞു, എന്തൊരു ഭാഗ്യ ആ ആഞ്ജനേയർക്ക് കിട്ടിയിരിക്കുന്നത്. ഭുവനതലം അതിലൊരുവനും ഇങ്ങനെയില്ലഹോ. ഹനുമാനെ പോലെ ആരാണുള്ളത്? ആരുമില്ല. നല്ല ഒരു ചിത്രം കാണിച്ചുകൊണ്ടാണ് സുന്ദരകാന്ഡം ഇവിടെ സമാപിക്കുന്നത്. സുന്ദരമായിരിക്കുന്ന ഒരു ചിത്രം. ഭക്തനും ഭഗവാനും രണ്ടല്ല ഒന്നന്നെയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് സുന്ദരകാന്ഡം ഇതാണ് ഇവിടെ സമാപിക്കുന്നത്. ഏതായാലും ആ ഒരു ചിത്രം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആഞ്ജനേയരെ ആലിംഗനം ചെയ്തുകൊണ്ട് നിൽക്കണ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ആ ഒരു ചിത്രം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ ബന്ധുക്കളെ, അതീവ ശ്രദ്ധയോടുകൂടിയിട്ട് ഈ ഒരു ദൃശ്യരേഖ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഏവരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ അനുഗ്രഹിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജാനകീകാന്ത സ്മരണം. ജയ ജയ രാമ രാമ. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. ശ്രീമതേ രഘുവീരായ സേതുലംഘിത സിന്ധവേ ജിതരാക്ഷസരാജായ രണധീരായ മംഗളം. ആസാദ്യ നഗരീം ദിവ്യാം അഭിഷിക്തായ സീതയാ രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം. രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം.